നമസ്കാരം. ഇന്ന് ഈ ലൈവ് വരാൻ കാരണം ഒത്തിരി പേര് നമ്മുടെ കേരളത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഫ്ലഡും അതുപോലെ തന്നെ എന്താ പറയുക, ഈ മഴ കഠിനമായിട്ടുള്ള മഴയാണ്. അപ്പം ഞാനും ഇപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ കയറി വെള്ളം. ദയവ് ചെയ്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം അൺബോർഡ് കൊച്ചി അതുപോലെ തന്നെ നിരവധി എന്താ പറയുക കാരുണ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്തിക്കണം. ഭക്ഷണം ആയാലും വെള്ളമായാലും. ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പാവൂരാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ വെള്ളത്തിലാണ്. ഞങ്ങൾ ഏതാണ്ടൊക്കെ കയറി. ഇവിടെ ഇത്രയാണെങ്കിൽ ആക്ച്വലി ഉരുൾപൊട്ടലുമൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുടെ നമുക്ക് ഊഹിക്കാവുന്നതാണ്, നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ദയവ് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്. എനിക്ക് തോന്നുന്നു ഒരു 28 വർഷമായി ഞാനിവിടെ താമസിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത്. എല്ലാവരുടെയും ഒരു സഹകരണം വേണം. ഇനിയും നിങ്ങളുടെ സഹായങ്ങൾ എത്തിയാൽ മാത്രമാണ് വയനാട് പോലെയുള്ള ജില്ലകളിലൊക്കെ ഇവിടെയൊക്കെ കുറച്ച് വീടുകളൊക്കെ ഹൈറ്റ്സിലുള്ള കാരണം കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നൈബേഴ്സൊക്കെ പാർഷ്യലി അവർ വെള്ളത്തിലാണ്. കുറേ ഒരു കെട്ടിടമാണത്. അവരൊക്കെ 80% വെള്ളത്തിലാണ്. സോ പ്ലീസ് ടു ഹെൽപ്പ്. ഭക്ഷണമായാലും വെള്ളമായാലും വസ്ത്രമായാലും എല്ലാവർക്കും ഇപ്പോൾ ആവശ്യമുള്ള ഒരു അവസ്ഥയിലാണ്. സോ താങ്ക് യു സോ മച്ച്. ഞാൻ എൻ്റെ പേജിലൂടെ ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട് അൺബോർഡ് കൊച്ചിയുടെ എറണാകുളം ജില്ലയിൽ നിന്ന് ഉള്ള ഹെൽപ്സൊക്കെ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ വളരെയധികം നന്നായിരിക്കും. താങ്ക് യു.